കാട്ടിൽ ജീവിച്ചിരുന്ന ഒരു വന്യജീവിയായ ആനയുടെ കായികമായ കരുത്ത് പല രീതിയിലും ഉപയോഗപ്പെടുത്താൻ മനുഷ്യർ പണ്ട് മുതലേ ശ്രമിച്ചിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലൊരാനയെ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. അത്രത്തോളം സുപരിചിതമാണ് നമുക്ക് ആനയെ. പ്രത്യേകിച്ച് ധാരാളം ആനപ്രേമികളുള്ള നാടുകൂടിയാണ് നമ്മുടെ കേരളം. പൊതുവെ നമ്മുടെ ഇടയിൽ ഒരാന പ്രശ്നക്കാരനായി കാണുന്നത് മതം പൊട്ടുമ്പോഴാണ്. എന്നാൽ കാടിനോട് ചേർന്നുള്ള ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കറിയാം ഒരു ഒറ്റയാൻ എത്രത്തോളം അപകടകാരിയാണെന്ന്. അങ്ങനെ ഒരാന വനത്തിനുള്ളിൽ വച്ച് നിങ്ങളെ ആക്രമിക്കാനായി വന്നു എന്ന് കരുതുക. എങ്കിൽ രക്ഷപ്പെടാനായി എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒപ്പം അറിഞ്ഞിരിക്കേണ്ട ചില ആനക്കാര്യങ്ങളും നമുക്ക് നോക്കാം. നിങ്ങളെ ഒരു ആന ആക്രമിക്കാൻ വന്നാൽ എങ്കിൽ എങ്ങനെയായിരിക്കും? കാട്ടാനകൾ കൂട്ടമായാണ് ജീവിക്കുന്നത്. ഇതിൽ ആണാനകൾ വളർന്ന് പ്രായപൂർത്തിയാവുന്നതോടെ സ്വന്തം കുടുംബത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. ഇവൻ മറ്റൊരാനക്കൂട്ടത്തിൽ കയറിപ്പറ്റാനായി കിലോമീറ്ററോളം വനത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. താരതമ്യേന ഈ സാഹചര്യത്തിൽ ഇവർ ദേഷ്യക്കാരും അക്രമാസക്തരുമായിരിക്കും. ഇതിനെയാണ് ഒറ്റയാൻ എന്ന് പറയുന്നത്. ഇത്രയും വലിപ്പമുണ്ടായിട്ടും ആനകൾക്ക് ഇടതിങ്ങിയ ചെടികളുടെയും മറ്റും മറവിൽ മറഞ്ഞിരിക്കാനുള്ള കഴിവ് അപാരമാണ്. അതുകൊണ്ട് വനപ്രദേശങ്ങളിലൂടെയുള്ള യാത്രാമധ്യേ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ആന ഇറങ്ങി വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ആന നമ്മളെ വിരട്ടി അകറ്റാനും ശ്രമിക്കാം. അങ്ങനെ തൻ്റെ നേരെ പാഞ്ഞു വരുന്നൊരാനയുടെ ചെവി, തുമ്പിക്കൈ ഇതിൻ്റെയൊക്കെ ലക്ഷണം നോക്കി അത് വെറുതെ വിരട്ടാൻ വരുന്നതാണോ അതോ ശരിക്കും ആക്രമിക്കാൻ വരുന്നതാണോ എന്നൊക്കെ വിദഗ്ധർക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമുക്ക് നേരെ ചാർജ് ചെയ്തു വരുന്നൊരാനയ്ക്ക് മുന്നിൽ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കാതെ ഉള്ള സമയത്ത് വേഗം ഓടി രക്ഷപ്പെടാനേ ഭൂരിഭാഗം പേരും ശ്രമിക്കാറുള്ളൂ. ഓടുമ്പോൾ ഒരിക്കലും നേരെ സ്ട്രെയിറ്റായി ഓടരുത്. കാരണം വേണമെങ്കിൽ മനുഷ്യനേക്കാൾ വേഗത്തിൽ ഓടാൻ ഒരാനയ്ക്ക് കഴിയും. മാക്സിമം സിക്സാക്കായി വേണം ഓടാൻ. അങ്ങനെ ഓടുമ്പോൾ ഇത്രയും വലിയ ശരീരം വച്ചുകൊണ്ട് നമുക്ക് പുറകെ വളഞ്ഞു പുളഞ്ഞു ഓടി വരുന്നത് ആനകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഓടുന്ന വഴിയിൽ ഒരു കയറ്റവും ഒരു ഇറക്കവും ഉണ്ടെന്ന് കരുതുക. എങ്കിൽ ആ ഇറക്കമുള്ള വഴി വേണം തിരഞ്ഞെടുക്കാൻ. എന്തെന്നാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആനകൾക്ക് കയറ്റം കയറാനാകും. മറിച്ച് ഇറക്കത്തിലാണെങ്കിൽ ശരീരത്തിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്ത് വീഴാതെ സമയമെടുത്ത് വേണം ആനയ്ക്കിറങ്ങേണ്ടത്. അതുകൂടാതെ ഓടുമ്പോൾ ആനയ്ക്ക് തടസ്സമുണ്ടാകുന്ന വഴി വേണം ഓടാൻ. ഈ സമയം കൊണ്ട് ആനയിൽ നിന്നും കുറച്ചധികം ദൂരം നമ്മൾ ഓടി എത്തിയിട്ടുണ്ടെങ്കിൽ ഏകദേശം രക്ഷപ്പെട്ടു. കാരണം ആന നമ്മെ ഒരിരയായി കണ്ടുകൊണ്ടല്ല ഓടിക്കുന്നത്. അതുകൊണ്ട് കുറച്ചു ദൂരം ഓടി മറിഞ്ഞാൽ പിന്നെ നമ്മെ തേടി നടക്കാനൊന്നും ആന മെനക്കെടാറില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള സമയത്ത് ആനയുമായി നേർക്കുനേർ വരരുത്. പേടിച്ചോടുമ്പോൾ വീഴാതെയും നോക്കണം. അങ്ങനെയുണ്ടായാൽ കഥ കഴിയാൻ അധികം സമയം വേണ്ടി വരില്ല. കണക്കുകൾ നോക്കിയാൽ വർഷം തോറും നിരവധി പേരെ ആന കൊലപ്പെടുത്താറുണ്ട്. എന്നാൽ അതുപോലെ മനുഷ്യരും ആനകളെ കൊന്നൊടുക്കാറുണ്ട്. കൂട്ടം ചേർന്ന് നടക്കാനും നദികളിൽ കുളിക്കുവാനും നടന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുവാനും ഇഷ്ടപ്പെടുന്നൊരു വന്യമൃഗമാണ് ആന. കൂടാതെ ഇമോഷണലി വളരെ വീക്കായ ജീവികൾ കൂടിയാണ് ഇവർ. കൂട്ടത്തിലുള്ളവരുടെ വേർപാട് ആനകൾക്ക് വളരെയേറെ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ആനയെ കാട്ടിൽ നിന്നും കെണിവെച്ച് പിടിച്ച് ക്രൂരമായ ട്രെയിനിങ്ങുകൾ നടത്തിയാണ് മെരുക്കിയെടുക്കുന്നത്. തായ്ലാൻഡിൽ ആനകളെ മെരുക്കാനായി ചെവിയിലും കാലിലുമൊക്കെ ആണിയടിച്ച് കയറ്റാറുണ്ട്. അതോടൊപ്പം അടിക്കുക, ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക, ഭക്ഷണവും വെള്ളവും കൊടുക്കാതിരിക്കുക തുടങ്ങിയ രീതികളും ഇതിൽപ്പെടുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ ആ ആനയുടെ ഇനിയുള്ള ജീവിതം പൂർണ്ണമായും മനുഷ്യനടിമപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു. അതിനുശേഷം ഉത്സവത്തിനും ആഘോഷങ്ങളിലുമൊക്കെ മണിക്കൂറുകളോളം നിർത്തിച്ചും ലോറികളിൽ തുടർച്ചയായി യാത്ര ചെയ്യിപ്പിച്ചും മറ്റും പല രീതിയിലും ആനകളെ ഉപദ്രവിച്ചു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.